കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും സ്മാർട്ട് ടിവി, സ്മാർട്ട് വാച്ച്, ഹെഡ്സെറ്റ് തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ. കുളത്തൂപ്പുഴ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ പെട്രോൾ പമ്പുകളിൽ കവർച്ചയും കവർച്ചാ ശ്രമവും നടന്നു. അരിപ്പയിൽ പ്രവർത്തിക്കുന്ന അൻസാരി ഫ്യൂവൽസിൽ കവർച്ചയും, കുളത്തൂപ്പുഴ പോലീസ് സ്റ്റേഷനിൽ നിന്നും ഏതാനും മീറ്ററുകൾ മാത്രം ദൂരത്തായി പ്രവർത്തിക്കുന്ന ശാസ്ത ഫ്യൂവൽസിൽ കവർച്ചാ ശ്രമവുമാണ് ഉണ്ടായത്. പുലർച്ചെ 1:30 അൻസാരി ഫ്യൂവൽസിന്റെ ഓഫീസ് ഡോറ് കുത്തിപ്പൊളിച്ച് അകത്ത് കടന്ന മോഷ്ടാവ് മേശ കുത്തിപ്പൊളിക്കുകയും 25,000-ഓളം രൂപയും മൊബൈൽ ഫോൺ ചാർജർ, ബ്ലൂടൂത്ത് സ്പീക്കർ ഉൾപ്പെടെയുള്ളവ കവർന്നത്. കൂടാതെ പമ്പിൽ പാർക്ക് ചെയ്തിരുന്ന ലോറിയുടെ താക്കോലും മുൻവശത്തായി പാർക്ക് ചെയ്തിരുന്ന ഓട്ടോറിക്ഷയിൽ മോഷണ ശ്രമവും നടത്തി. രാവിലെ 6 മണിയോടെ പമ്പിലെത്തിയ ജീവനക്കാരാണ് ഡോർ തുറന്ന നിലയിൽ കണ്ടെത്തുന്നത്. കൂടുതൽ പരിശോധനയിൽ കവർച്ച വ്യക്തമായതോടെ പമ്പുടമയെ അറിയിക്കുകയും പോലീസിൽ പരാതി നൽകുകയുമായിരുന്നു. മോഷണം നടന്നിരിക്കുന്ന ഒരു 1:30 മണിക്ക് സമയത്താണ് നടന്നിരിക്കുന്നത്. നമ്മുടെ സ്റ്റാഫ് ഹോൾ രാവിലെ വന്ന് 6 മണിക്ക് ഓപ്പൺ ചെയ്യാൻ നേരത്താണ് അകത്ത് കയറാൻ ഡോറ് തുറക്കാൻ നോക്കുമ്പോൾ താക്കോൽ ഇത് പൂട്ട് ഓപ്പൺ ചെയ്തിട്ടിരിക്കുകയാണ്. അവർ അകത്ത് കയറി നമുക്ക് അഡ്വാൻസ് വെച്ചിരിക്കുന്ന ഡോർ തുറന്ന് അഡ്വാൻസ് എടുക്കാൻ നോക്കിയപ്പോൾ അഡ്വാൻസ് കാണാനില്ല. അങ്ങനെ അവർ മൊത്തം മേശകളും പരിശോധിച്ചപ്പം ഇതിനുള്ളിലിരുന്ന ഒരു 25,000-30,000 രൂപയോളം ഉണ്ട്. അത് മൊത്തം നഷ്ടപ്പെട്ടിരിക്കുന്നു. അത് കഴിഞ്ഞ് സെർച്ച് ചെയ്തപ്പോഴത്തേക്ക് 2 സ്പീക്കർ, ലോറിയുടെ താക്കോല്, ഇങ്ങനെ ഒരു മൊബൈൽ ഫോണ്, ATM കാർഡ്, ഇതെല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നതാണെന്ന് അപ്പോഴത്തന്നെ സ്റ്റാഫുകൾ നമ്മുടെ മാനേജറെ വിളിച്ച് വിവരം അറിയിക്കുകയായിരുന്നു. പ്രതിയുടെ CCTV ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. കുളത്തൂപ്പുഴ പട്ടണത്തിൽ പ്രവർത്തിക്കുന്ന ശാസ്ത ഫ്യൂവൽസിൽ കവർച്ചാ ശ്രമവും നടന്നു. ഉടമയും പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. 2 സ്ഥാപനങ്ങളിലും കവർച്ച നടത്തിയിട്ടുള്ളത് ഒരാൾ തന്നെയാണെന്നാണ് പോലീസ് അനുമാനം. ഹെൽമറ്റ് ധരിച്ചെത്തിയ മോഷ്ടാവിന്റെ CCTV ദൃശ്യങ്ങൾ പോലീസ് വിശദമായി പരിശോധിച്ചു വരികയാണ്. പമ്പ് ഉടമകളുടെ പരാതിയിൽ കേസെടുത്ത കുളത്തൂപ്പുഴ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.